ഗ്രീൻ ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് എപ്സം സാൾട്ടിനെ പറ്റിയിട്ടാണ്. എപ്സം സാൾട്ട് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിനും ഗ്രൗണ്ട് ഓർക്കിഡ്സിനും നല്ലതാണോ? ആണെങ്കിൽ അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഏതൊക്കെ സമയങ്ങളിൽ ഉപയോഗിക്കാം? കാര്യം കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നമുക്കുള്ള ഡൗട്ടുമാണ്. ഈ എപ്സം സാൾട്ട് എന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മളെ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് നമുക്ക് വരുന്നുണ്ട് എപ്സം സാൾട്ടിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട്. ഈ ഒരൊറ്റ വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർക്കിഡ് പൂത്തുലയും അല്ലെങ്കിൽ നിങ്ങളുടെ ചെടികൾ പൂത്തുലയും, പൂക്കൾ ധാരാളമുണ്ടാവും, ഫ്രൂട്ട്സ് ധാരാളമുണ്ടാവും എന്നൊക്കെ. പക്ഷേ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? ഒരിക്കലും നമ്മളൊരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുള്ളൊരു ന്യൂസ് കണ്ടിട്ട് നമ്മളൊരിക്കലും മിസ്ലീഡ് ആവരുത്. നമ്മുടെ ഓർക്കിഡ്സ് എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റാണ്. ആ പ്ലാന്റിൽ ഏത് രീതിയിലുള്ള ഫെർട്ടിലൈസറോ പെസ്റ്റിസൈഡ്സോ അല്ലെങ്കിൽ എന്തോ ആവട്ടെ, എന്തുപയോഗിക്കുമ്പോഴും വളരെ കരുതലോടുകൂടി വേണം ഉപയോഗിക്കാൻ. ഒരുപക്ഷേ ഞാൻ എൻ്റെ പൂന്തോട്ടത്തിൽ ഉപയോഗിച്ച ഫെർട്ടിലൈസർ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ് മറ്റൊരാളുടെ ഓർക്കിഡ്സിൽ എഫക്റ്റീവ് ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ഓർക്കിഡ്സിനെ ബാധിക്കുന്ന ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അത് ഒരു ചെടിയിൽ മാത്രം ആദ്യം പ്രയോഗിക്കുക. നമ്മളടുത്തുള്ള എല്ലാ ചെടികളിലും പ്രയോഗിച്ചിട്ട് എല്ലാം നശിച്ചു പോകുന്നതിലും നല്ലതാണ് ഒന്നിൽ പ്രയോഗിച്ചിട്ട് അത് നമ്മൾ പഠിച്ചതിന് ശേഷം ബാക്കിയുള്ള ചെടികളിൽ പ്രയോഗിക്കുക. അപ്പം ഞാനിന്ന് പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഈ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ഒരു മെത്തേഡ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ, ഇതിനെപ്പറ്റി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. എപ്സം സാൾട്ട് എന്ന് പറയുന്നത് മാഗ്നീഷ്യം സൾഫേറ്റ് ആണ്. ഈ മാഗ്നീഷ്യം ചെടികൾക്ക് ആവശ്യമുള്ള ഘടകം തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ ഓർക്കിഡ്സിന് വേണ്ടത് NPK, അത് വളരാനും പൂക്കളിടാനും വേണ്ട അതിൻ്റെ ഒരു മിശ്രിതമാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, അതുപോലെ തന്നെ പൊട്ടാസ്യം, NPK നമുക്കറിയാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് മറ്റ് കുറച്ച് ഘടകങ്ങൾ കൂടെ നമ്മുടെ ചെടികൾക്ക് വേണം. അത് മൈക്രോന്യൂട്രിയൻസ് എന്ന് പറയും. അതായത് ഈ ഒരു മെയിൻ NPK കഴിഞ്ഞിട്ടുള്ള ഘടകങ്ങളാണ്. അത് വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചെടികൾക്ക് ആവശ്യമുള്ളൂ. ചില ഓർക്കിഡ് പ്ലാന്റ്സിന്, ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആയാലും ഡെൻഡ്രോബി ആയാലും, ഇത് ആവശ്യമേ ഇല്ലാതെ വരും. കാര്യം NPK എന്ന് പറയുന്ന ആ ഒരു ഫെർട്ടിലൈസർ അതിൻ്റെതായ റേഷ്യോവിൽ നമ്മളെ ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് വളരുകയും നന്നായിട്ട് പൂക്കൾ തരികയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മൈക്രോന്യൂട്രിയൻസിൽ പെട്ട ഈ ഒരു എപ്സം സാൾട്ട് അതിന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതല്ലാതെ നമ്മുടെ പ്ലാന്റ്സിന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു നെഗറ്റീവ്, ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ഈ ഒരു മാഗ്നീഷ്യത്തിൻ്റെ കുറവ് കാണുകയും നമ്മുടെ ചെടികളിൽ ഈ ഒരു മാഗ്നീഷ്യം നമ്മൾ ചെറിയ രീതിയിൽ, കുറച്ച് മാത്രമേ ഇത് ആവശ്യമുള്ളൂ, ഒരു പ്ലാന്റിന് വളരെ കുറച്ചേ ഇത് ആവശ്യമുള്ളൂ, അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇവിടെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഓർക്കിഡിനെ പറ്റിയിട്ടാണ്. സാധാരണഗതിയിൽ മറ്റുള്ള പ്ലാന്റ്സിന് കൊടുക്കുന്നതിലുപരിയായിട്ട് ഓർക്കിഡ്സിന് നമ്മൾ ഡയല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് ചെയ്യുന്നത്. കാര്യം ഓർക്കിഡ് മണ്ണിലല്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ വേരുകൾ അന്തരീക്ഷത്തിലേക്ക് നീട്ടി അതിൽ നിന്നുമാണ് ന്യൂട്രിയൻസൊക്കെ വലിച്ചെടുക്കാറുള്ളത്. അപ്പോൾ വേരിലൂടെ വലിച്ചെടുക്കുന്നതിലും എത്രയോ മടങ്ങ് അധികം അത് വലിച്ചെടുക്കുന്നത് ഇലകൾക്കടിയിലൂടെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇലകൾക്ക് അടിഭാഗത്തായിട്ട് ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ഈ മാഗ്നീഷ്യം എന്ന് പറയുന്നതിന് ഒരുപാട് പൂക്കൾ തരാനുള്ള കഴിവുണ്ടോ? ഇല്ല. ഒരിക്കലും മാഗ്നീഷ്യം അല്ലെങ്കിൽ എപ്സം സാൾട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഓർക്കിഡ്സിന് അല്ലെങ്കിൽ അത് ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആയാലും മറ്റ് പ്ലാന്റുകളായാലും ചെടികളായാലും കൂടുതൽ പുഷ്പങ്ങൾ തരാനുള്ള കഴിവില്ല. മാഗ്നീഷ്യത്തിനുള്ള കഴിവ് അത് മൈക്രോന്യൂട്രിയൻസായി പ്രവർത്തിച്ചിട്ട് നമ്മുടെ ചെടികളുടെ അല്ലെങ്കിൽ ഓർക്കിഡ്സിൻ്റെ വേരുകൾക്ക് ബലം കൊടുക്കുകയാണ്. ഈ കാണുന്നതാണ് എപ്സം സാൾട്ട്. പഞ്ചസാര പോലെ, പഞ്ചസാരയുടെ അതേ രൂപത്തിലുള്ള ഒരു പദാർത്ഥമാണ് എപ്സം സാൾട്ട് എന്ന് പറയുന്നത്. ഇതെല്ലാ വള ഷോപ്പുകളിലും വളരെ സുലഭമായി ഈസിയായി കിട്ടുന്നതാണ്.
എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് 1 കിലോ 40 റുപ്പീസ് ആണ്. പല സ്ഥലങ്ങളിലും പല വിലയായിരിക്കാം. 40 റുപ്പീസ് മുതൽ 70 റുപ്പീസ് വരെ കാണാം. ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഇത് 1 കിലോ നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാലം നമുക്കിത് യൂസ് ചെയ്യാനുണ്ടാവും. കാര്യം വളരെ കുറഞ്ഞ പെർസെൻറ്റേജിൽ മാത്രം ചെടികൾക്ക് ആവശ്യമുള്ള ഒരു ഘടകമാണിത്. ഇത് യൂസ് ചെയ്യേണ്ടത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം എന്ന് പറയുമ്പോൾ 1 ടീസ്പൂൺ, നമ്മളുടെ 1 ടീസ്പൂണിൻ്റെ അളവിലുള്ള ഈ ഒരു എപ്സം സാൾട്ട് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കലക്കി മാസത്തിൽ 1 പ്രാവശ്യം ഞാനിത് എൻ്റെ ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആണെങ്കിലും ഗ്രൗണ്ട് ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ ആ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ ചട്ടിയിൽ മണ്ണോട് ചേർന്നിട്ട് മാസത്തിൽ 1 പ്രാവശ്യം ഞാൻ 1 അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാറുണ്ട്. 1/2 ടീസ്പൂൺ അതിൻ്റെ ചുറ്റിലുമായിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു ഗുണം, മാഗ്നീഷ്യം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സ് ആയാലും ഓർക്കിഡ്സ് ആയാലും ഒക്കെ എല്ലാ ചെടികൾക്കും എസ്പെഷ്യലി ഇൻഡോർ പ്ലാന്റ്സിന് പോലും അതിൻ്റെ ഇലകൾക്ക് നല്ല ഗ്രീൻ കളർ വരാറുണ്ട്. കൂടാതെ ഈ ഒരു ഓർക്കിഡ് ചെടികൾക്കുണ്ടാവുന്ന ഒരു ക്ഷീണിതാവസ്ഥ അത് മാറാനും ഇത് പ്രയോഗിക്കാറുണ്ട്. കാര്യം നമ്മളൊരു ചെടി ചെറിയ ചെടിയായിരിക്കുമ്പോൾ പറിച്ച് മാറ്റി നടുമ്പോൾ ആ ചെടികൾക്ക് 2 ദിവസം ഒരു വാട്ടം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വാട്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണിൻ്റെ കൂടെയൊക്കെ മാഗ്നീഷ്യം അഥവാ എപ്സം സാൾട്ട് ചേർത്ത് കൊടുക്കാറുണ്ട്. എപ്സം സാൾട്ടിനുള്ളൊരു കഴിവാണത്, നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് കൂടുതൽ ന്യൂട്രിയൻസിനെ മണ്ണിൽ നിന്നും അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ നിന്നും ആഗിരണം ചെയ്യാനുള്ള ഒരു കഴിവ് ചെടികൾക്ക് കൊടുക്കും. അതല്ലാതെ മറ്റു ചിലരുടെ സംശയം, ഈ ഒരു എപ്സം സാൾട്ട് സ്ഥിരമായിട്ട് ഓർക്കിഡ്സിൽ ഡെൻഡ്രോബിയത്തിലും ഗ്രൗണ്ട് ഓർക്കിഡ്സിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ അല്ലെങ്കിൽ അതിൻ്റെ പോട്ടിംഗ്സിലേക്ക് സ്പ്രേ ചെയ്താൽ, തണ്ടുകളിലേക്ക് സ്പ്രേ ചെയ്താൽ അത് പെസ്റ്റിസൈഡ്സ് ആയിട്ട് പ്രവർത്തിക്കുമോ എന്നാണ്? ഇല്ല, ഒരിക്കലുമില്ല. ഈ ഒരു എപ്സം സാൾട്ട് അതിന് ഞാൻ പറഞ്ഞ പോലെ മൈക്രോന്യൂട്രിയൻസ്, നമ്മുടെ ഈ ഒരു ഓർക്കിഡിന് വേണ്ട വളരെ കുറഞ്ഞ പെർസെൻറ്റേജിൽ ആവശ്യമായ ഒരു ഘടകം മാത്രമാണ്. അല്ലാതെ പൂക്കൾ തരാനോ ഗ്രോത്തിന് വേണ്ടിയിട്ടോ ഇതിൻ്റെ ഫംഗൽ ഇൻഫെക്ഷൻ തടയാനോ ഒന്നും ഇത് പ്രവർത്തിക്കാറില്ല. അതിനൊക്കെ അതിൻ്റെതായ രീതിയിലുള്ള പല വീഡിയോസും ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രയോഗിച്ച മെത്തേഡുകൾ പ്രയോഗിച്ചിട്ട് നമ്മൾ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയണം. എപ്സം സാൾട്ട് പലരും പറയുന്നത് ഇത് ഒരുപാട് കാലം നമുക്ക് ഒരു ചെടികളിലേക്ക് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതൊരു ഓവർ ഡോസായിട്ട് നമ്മുടെ ഓർക്കിഡ് പ്ലാന്റൊക്കെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും എപ്സം സാൾട്ട് ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ 2 ദിവസമോ 3 ദിവസമോ ഇടവിട്ടിട്ടൊന്നും നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുക്കാൻ പാടില്ല. മാസത്തിൽ 1 പ്രാവശ്യം ഞാൻ പറഞ്ഞ പോലെ വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. എപ്സം സാൾട്ടിന് ഒരു ഫെർട്ടിലൈസറായി പ്രവർത്തിച്ചിട്ട് നമ്മുടെ ഓർക്കിഡ്സിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിലും ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്സിനായാലും ഡെൻഡ്രോബിയം ഓർക്കിഡ്സിനായാലും അതിൻ്റെ വേരുകൾക്ക് കൂടുതൽ NPK ആഗിരണം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു ശക്തി കൊടുക്കാൻ ഈ ഒരു മൈക്രോന്യൂട്രിയൻ്റായ എപ്സം സാൾട്ടിന് കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മാസത്തിൽ 1 തവണ വളരെ കുറഞ്ഞ തോതിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ഒരു എപ്സം സാൾട്ട് നമ്മുടെ ഓർക്കിഡുകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഗ്രൗണ്ട് ഓർക്കിഡിൽ ചട്ടിക്ക് മണ്ണിൽ കുറച്ച് ഇട്ട് കൊടുക്കുകയോ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. താങ്ക് യു.